ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്മോക്കി റോളും ഒരു ഉന്നക്കായൻ്റെ റെസിപ്പിയായി ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം സ്മോക്കി റോള് എങ്ങനെയൊന്ന് ഉണ്ടാക്കേണ്ടത് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇതാ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്നിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു അരമണിക്കൂറെങ്കിൽ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനാണ്. അതിന് ശേഷം നമുക്കിതെങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. ഇത് നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പിലേക്ക് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. അതുപോലെ തന്നെ 3-4 പച്ചമുളക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പാന് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് നമ്മൾ സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നല്ലോണം ഒന്ന് വാടി വരണം. അതിന് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സവാള നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കനും കൂടി ചേർത്തിട്ട് സവാളയും ചിക്കനും എല്ലാം നല്ലോണം ഒന്ന് മിക്സായി വരണം. അതിന് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ സവാളയും ചിക്കനെല്ലാം നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്മോക്ക് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന റോൾ തന്നെ ആയതുകൊണ്ട് നമുക്ക് അതിന്ന് കഷ്ണം ചാർക്കോൾ കത്തിച്ചിട്ട് ഇതിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റൗവിൻ്റെ അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ഈ ചാർക്കോൾ ഒന്ന് കത്തിക്കാൻ വെക്കാം. ഇത് നല്ല ടേസ്റ്റുള്ള റോളാണ്. സ്മോക്ക് ചെയ്തിട്ട് തന്തൂരി ചിക്കൻ സ്മോക്ക് റോളാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ നമ്മളെ ചാനലിൽ ഈ റോൾ ആദ്യം ഇട്ടിട്ടുണ്ടായിന്. അത് നമ്മൾ മാവ് കുഴച്ചിട്ട് പരത്തി എടുത്തിട്ട് ആണ് റോള് ചെയ്തെടുത്തത്. ഇത് മാവ് കലക്കി എടുത്തിട്ടാണ് നമ്മൾ റോള് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളെ മസാല നല്ലോണം റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ ഈ കത്തിച്ച ചാർക്കോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് 1 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ഇങ്ങനെ സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ 10 മിനിറ്റിന് ശേഷം അടപ്പൊന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം സ്മോക്ക് ചെയ്ത് വന്നിട്ടുണ്ട് നമ്മളിത്. അപ്പോൾ ആ പാത്രം നമുക്ക് അടുത്ത് നിന്ന് എടുത്ത് മാറ്റാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനേക്ക് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദയാണ് ഞാൻ ചേർത്തത്.
മൈദ ചേർത്തിട്ട് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലോണം ഒരു ദോശമാവ് പോലെ കലക്കിയെടുക്കാം. അപ്പോൾ ദോശമാവിനെക്കാട്ടി കുറച്ചും കൂടി ലൂസായിട്ട് തന്നെ എടുക്കണം. കുറച്ച് നല്ലോണം വെള്ളം ചേർത്തിട്ട് നല്ലോണം ലൂസാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്കായ പാകത്തിന്. ഇനി ഇത് നമുക്ക് ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇതിനിത് നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ഓരോരു തവി വെച്ചിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ അപ്പുറമുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ദോശ നമുക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇനി ഇതെങ്ങനെയെന്ന് റോൾ ചെയ്ത് എടുക്കണ്ടേ നമുക്ക് നോക്കാം. അപ്പോൾ ഓരോരോ ദോശ ഇങ്ങനെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഓരോരോ സ്പൂണ് മസാല ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് രണ്ട് സൈഡിൽ നിന്നും മടക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മളെല്ലാ റോളും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതവിടെ മാറ്റി വെക്കാം. അതുപോലെ തന്നെ കുറച്ച് റസ്ക് പൊടി എടുത്തിട്ടുണ്ട് അതിൽ മുക്കിയെടുക്കാൻ. അപ്പോൾ മുട്ടയിൽ ആദ്യം മുക്കിയിട്ട് നമുക്ക് ആ റസ്ക് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം അപ്പുറം ഇപ്പുറമെല്ലാം നല്ലോണം ഇത് നല്ലോണം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതങ്ങനെ നമ്മളെല്ലാം അങ്ങനെ ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കാനാണ്. പെട്ടെന്ന് ആരെങ്കിലും വന്നാലെല്ലാം പെട്ടെന്ന് എടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് നമ്മളെല്ലാം അങ്ങനെ ആക്കിയിട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉന്നക്കായാണ്. അതിന് കായ് ഞാൻ ആവിയിൽ വേവിച്ചെടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുത്തതാണത്. അതിന് ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിന് ആ ഒരു ബൗളിലേക്ക് ഇത് 5 മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഇത് 5 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/2 സ്പൂൺ ഏലക്കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. നമുക്ക് ആദ്യം സ്റ്റൗ കത്തിച്ചിട്ട് അതിലേക്ക് നമുക്കൊരു പാൻ വെക്കാം. പാന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ലോണം മൂത്ത് വന്നാൽ അതിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം മൂത്ത് വന്നാൽ അതിലേക്ക് നമുക്ക് മുട്ടൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് മുട്ട ചിക്കിയെടുക്കാം. ഇതാ അങ്ങനെ നമ്മളെ മുട്ടൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ഉന്നക്കായ ആക്കിയെടുക്കണ്ടേ നോക്കാം. അപ്പോൾ ഉന്നക്കായ ഞാനിതാ ഇതുപോലുള്ള ഒരു അച്ച് വാങ്ങിയിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിൻ്റെ ഷേപ്പ് വരുന്ന ഒരു അച്ചാണ്, അതിലിട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ ഉരുട്ടിയെടുക്കേണ്ട പണിയില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഇതിങ്ങനെ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ ഉള്ളിൽ തേച്ച് കൊടുത്തിട്ട് മാവ് ഇങ്ങനെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇത് മസാല, ആ മുട്ടൻ്റെ മസാല വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് ബാക്കി മാവ് കുറച്ചും കൂടി അങ്ങനെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ടൈറ്റ് അമർത്തി കൊടുക്കാം. എന്നിട്ട് അതിങ്ങനെ തുറന്നെടുക്കാം. അപ്പം നല്ല വെളുത്തുള്ളി ഷേപ്പിൽ നമുക്ക് ആക്കി കിട്ടും. അപ്പം ഞാനിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോള് വന്നിട്ട് ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ ഓളാണ് ഉണ്ടാക്കിയത്. ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. നല്ല കാണാനും നല്ല വൃത്തിയാണ് ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇത് നമുക്ക് ഉന്നക്കായാകുമ്പോൾ ഉരുട്ടിയെടുക്കാൻ കുറച്ച് പണിയില്ല. ഇതാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ട് പിന്നെ നടുക്ക് അതിൻ്റെ മസാല ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ചും കൂടി മാവിട്ട് കൊടുത്താൽ മതി. നല്ലൊരു ഷേപ്പായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇത് നമ്മളെല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഇത് സ്റ്റൗവിൻ്റെ മുകളിൽ നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതാ ആ ഉന്നക്കായി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നല്ല ഗോൾഡൻ കളറായാൽ ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇനി അതിൽ തന്നെ നമുക്ക് നമ്മളെ റോളും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ റോളും ഉന്നക്കായെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.